എന്താണ് സംഭവം എന്തായിരുന്നു? 2-3 മാസങ്ങൾക്ക് മുമ്പാണെങ്കിൽ ഞാൻ കട്ടിലെടുത്തോണ്ട് വീട് മാറുമായിരുന്നു. അപ്പൊ വീട് മാറുന്ന സമയത്ത് കട്ടിലെടുത്ത് തോളത്ത് ചെയ്തപ്പോ ടൈലേ വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ തെന്നി കഴിഞ്ഞപ്പോ നടുവ് നല്ലതേക്ക് വേണ്ടിട്ടുണ്ട്. അന്ന് തൊട്ട് നല്ലതേക്ക് വേദനയും കാര്യങ്ങളായിട്ട് ഇരിക്കുക. വേറെ സ്ഥലത്ത് നോക്കി, പക്ഷെ മാറുന്നൊന്നുമില്ല. ഇംഗ്ലീഷ് മരുന്നൊക്കെ നോക്കിയായിരുന്നു, പക്ഷെ വലിയ മാറ്റമൊന്നും കാണുന്നില്ല. ഇപ്പോഴും നല്ല വേദനയുണ്ട്. എന്തൊക്കെ ചെയ്യുമ്പോഴാണ് വേദന കൂടുതലായിട്ടുള്ളത്? വന്നാൽ എന്തെങ്കിലും കുനിഞ്ഞൊക്കെ എടുക്കാൻ നേരത്താണേലും, പിന്നെ പെട്ടെന്ന് നമ്മള് ഓടി ചാടി എഴുന്നേക്കാൻ നേരത്തൊക്കെ നല്ല വേദനയൊക്കെ വേദന ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ടാണ്. ഓക്കെ. തിരിഞ്ഞു കിടക്കാം. ഓക്കെ. ഈ കാര്യം നേരെ വെച്ചോ, നേരെ വെച്ചോ കേട്ടോ. ഓക്കെ. ഈ കാര്യം ഇവിടെ ഹോൾഡ് ചെയ്തോ കേട്ടോ. പ്രഷർ കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് വെച്ചാൽ മതി. ഓക്കെ. എണീക്കാം. തിരിഞ്ഞിരിക്കാതോ, ഇങ്ങനെ കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട്. ഓക്കെ അല്ലേ? ഇരുന്നോ? ഈ കൈ രണ്ടും തലയ്ക്കും ഇത് വെച്ച്. ഓക്കെ. ഓക്കെ ഫൈൻ. അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് തിരിച്ചു നോക്കി, ഓടി നോക്കി, അങ്ങോട്ട് പുറകോട്ട് തിരിച്ചു നോക്കി. വെയിറ്റ് നിങ്ങൾ സാധനം എടുത്ത് പൊക്കാൻ താഴെ നോക്കി. ഇല്ല, ഒരു കുഴപ്പമില്ല. മുട്ടുകുത്തിയാ ഇങ്ങനെ ഇല്ല, ഒരു കുഴപ്പമില്ല.